ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സ്നാപ്ഷോട്ട് വ്ളോഗിൻ്റെ അടുത്തൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാൻ പോകുന്നത് കോണ്ടിനെൻ്റൽ GT 650 ആണ്, റോയൽ എൻഫീൽഡിൻ്റെ കോണ്ടിനെൻ്റൽ GT 650. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് അതിന് തന്നെ ഫ്രണ്ട് വ്യൂ ഇന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഫ്രണ്ട് വ്യൂവിൽ നമുക്ക് മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഹെഡ്ലാമ്പ് നോർമൽ ഹാലോജൻ ഹെഡ്ലാമ്പ്സാണ്. അത്യാവശ്യം നല്ല ലൈറ്റ് ബീം തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നോക്കുമ്പോൾ ഇൻഡിക്കേറ്റേഴ്സ് അതിവിടെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ മഡ്ഗാർഡ് കൊടുത്തിരിക്കുന്നത് ഒരു സിൽവർ ഫിനിഷിലാണ് മഡ്ഗാർഡ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്കിതിൻ്റെ ഫ്രണ്ട് വ്യൂവിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. നമുക്ക് ഈ സൈഡിൽ നിന്ന് എടുത്തു നോക്കുമ്പോൾ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ കഴിയുന്ന ഇതിൻ്റെ എഞ്ചിനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ എഞ്ചിൻ്റെ സ്പെക്കൊന്ന് നോക്കാം. ഇതിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു 648 CC 4-സ്ട്രോക്ക് എഞ്ചിനാണ്. എയർ ഓയിൽ കൂൾഡ് എന്ന് പറഞ്ഞൊരു എഞ്ചിനാണിത്. പിന്നെ ഇതിൻ്റെ പവർ ഔട്ട്പുട്ട് വരുന്നത് 47 BHP ആണ്. ഇതിൻ്റെ ടോർക്ക് വരുന്നത് 52 Nm ആണ്. പിന്നെ മേറ്റത്ത് പറയുകയാണെങ്കിൽ ഇതൊരു 6-സ്പീഡ് ഗിയർ ബോക്സ് ആണ്. പിന്നീട് നമ്മൾ ഈ സൈഡിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ മെയിൻലി പറയാനുള്ളത് ഈ റോയൽ എൻഫീൽഡിൻ്റെ ഈ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ രണ്ട് ഗോൾഡൻ സ്ട്രിപ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഈ ഫ്യൂൾ ടാങ്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു 12.5 ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ കോണ്ടിനെൻറ്റൽ GT 2 എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്കിതിൻ്റെ സൈഡ് വ്യൂവിൽ കാണാൻ കഴിയുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ഷോക്കിൻ്റെ ഇവിടെയാണെങ്കിൽ ഒരു ഗോൾഡൻ ഇത് കൊടുത്തിട്ടുണ്ട്. മെയിലൊരു സിൽവർ ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ എക്സോസ്റ്റിൻ്റെ കാര്യം എടുത്ത് പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല വലിയ എക്സോസ്റ്റാണ്. സൗണ്ടാണെങ്കിൽ നല്ല പ്ലീസിങ് സൗണ്ടാണ്. തൊട്ടപ്പുറത്ത് തന്നെ സെയിം തന്നെ ഇതേപോലത്തെ സെയിം ഒരു എക്സോസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിയറിൽ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ടെയിൽ ലാമ്പ്, അതിൽ തന്നെ ഇൻഡിക്കേറ്റർ, ഇവിടെ നമ്മുടെ നമ്പർ പ്ലേറ്റിൻ്റെ ഇത്, ഇവിടെ റിഫ്ലക്ടർ, ഇതൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഈ വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ മെയിൻലി എടുത്ത് പറയുകയാണെങ്കിൽ സീറ്റ് നല്ല വൈഡായിട്ട് നല്ല സോഫ്റ്റ് കുഷ്യൻ്റെ സീറ്റാണ്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് നമുക്ക് എടുത്ത് പറയാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഇൻസ്ട്രുമെൻറ്റേഷൻ ക്ലസ്റ്ററും നോക്കാം. ഇനി ഇൻസ്ട്രുമെൻറ്റേഷൻ ക്ലസ്റ്റർ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ടാക്കോമീറ്റർ, സ്പീഡോമീറ്റർ, ഇവിടെ കുറച്ച് വാണിംഗ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു LCD ഡിസ്പ്ലേ, അതിലാണ് നമുക്ക് നമ്മളുടെ ഫ്യൂവൽ ഗേജ്, ഓഡോമീറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ ബാറൊക്കെ ആണെങ്കിലും നല്ല വൈഡ് ഹാൻഡിൽ ബാറാണ്. മിറേഴ്സൊക്കെ ആണെങ്കിലും നല്ല വിസിബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് നല്ലൊരു കംഫർട്ടാണ്. നമുക്കിതിൻ്റെ ടയേഴ്സ് നോക്കാം. ഇതിൻ്റെ ടയേഴ്സ് വരുന്നത് പിർലിൻ്റെ ടയറാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈസ് വരുന്നത് 100/90 18, അപ്പോൾ ഒരു 18-ഇഞ്ച് വീൽസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല വലിയ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈസ് വരുന്നത് 320 mm ആണ്. പിന്നെ ഒരു ഡ്യുവൽ ചാനൽ ABS കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലത്തെ വീല് നോക്കാം. നമ്മൾ ബാക്ക് വീല് നോക്കുകയാണെങ്കിൽ അതിൻ്റെ സൈസ് വരുന്നത് 130/70 18-ഇഞ്ച് വീലാണ് കൊടുത്തേക്കുന്നത്. അതാണ് ബാക്കിലത്തെ ടയറിനെ പറ്റി പറയാനുള്ളത്. ബാക്കിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് അവൈലബിൾ ആണ്. അതൊരു 240 mm ഡിസ്കാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ABS പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്കിതിൻ്റെ ഒരു മെയിനായിട്ട് സ്പെക്ക് പറയാനുള്ളത്. ഇതിൽ നമുക്ക് മെയിൻലി എടുത്ത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്പോർട്ടി റൈഡിങ് പൊസിഷൻ പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല രീതിയിലുള്ളൊരു റൈഡിങ് പൊസിഷനാണ് ഈ വണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് നല്ലൊരു സ്പോർട്ടി ഫീൽ കിട്ടുന്നുണ്ട്. ഈ ഹാൻഡിൽ ബാറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വൈഡാണ്. നമുക്ക് നല്ലൊരു കംഫർട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. സീറ്റ്സ് ആണെങ്കിലും നല്ലൊരു പൊസിഷനിങ്ങിലാണ് സീറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ഇതിനെപ്പറ്റി മെയിനായിട്ട് പറയാനുള്ളത്. ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കൊരു റോയൽ എൻഫീൽഡാണ് ഓടിക്കണത് എന്നുള്ളൊരു തോന്നലില്ല. കാരണം നമുക്ക് വൈബ്രേഷൻ മെയിൻലി എടുത്ത് പറയുകയാണെങ്കിൽ വൈബ്രേഷൻ എന്ന് പറയുന്നൊരു സാധനം ഈ വണ്ടിയിലില്ല. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ക്രൂസ് ചെയ്ത് പോകുമ്പോഴാണെങ്കിലും റോയൽ എൻഫീൽഡിൻ്റെ സാധാരണ വണ്ടികളിൽ കാണുന്ന മിററിൻ്റെ വൈബ്രേഷനോ അല്ലെങ്കിൽ ഇവിടെ ആ ഒരു വൈബ്രേഷനാണ്. വൈബ്രേഷനൊക്കെ കംപ്ലീറ്റ്ലി റെഡ്യൂസ് ചെയ്ത് നല്ല റിഫൈൻഡ് ആയിട്ടാണ് എഞ്ചിൻ ഇറക്കിയേക്കുന്നത്. അത് നമുക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. അത്യാവശ്യം നല്ലൊരു എഞ്ചിനീയറിംഗ് അവർ എഞ്ചിൻ സൈഡിൽ നടത്തിയിട്ടുണ്ട്. നല്ല പക്കാ റിഫൈൻഡ് എഞ്ചിൻ. നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഒരു വണ്ടിയാണ് ഡ്രൈവ് ചെയ്യണമെന്നുള്ളൊരു ഫീലും ഫീഡ്ബാക്ക് ഉണ്ടല്ലോ. പിന്നെ നല്ല സ്പോർട്ടി ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷൻ, അതൊക്കെ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു ഫീച്ചറാണ്. പിന്നെ നമുക്ക് ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ സൈഡിലെ ആ ഹീറ്റിംഗ് ഇഷ്യൂ, അതൊരു ഡ്രോബാക്കാണ്. കുറച്ച് ഹീറ്റിംഗ് എന്ന് വെച്ചാൽ കുറച്ച് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ വല്ലാണ്ട് എഞ്ചിൻ ഹീറ്റ് ആവുന്നുണ്ട്. പിന്നെ ഡ്രൈവ് ചെയ്ത് തോന്നിയപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഈ മിററ് ഇതിൻ്റെ പ്ലേസ്മെൻറ്റ് കുറച്ചുകൂടെയൊക്കെ ഒന്ന് മോഡിഫൈ ആയിരുന്നു എന്നെനിക്ക് തോന്നി. കാരണം വിസിബിലിറ്റി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുമാത്രമാണ് എനിക്ക് പിന്നെ ഒരു ഡ്രോബാക്കായിട്ട് തോന്നിയത്.
പിന്നെ നോക്കുകയാണെങ്കിൽ ഈ വണ്ടി അത്യാവശ്യം നല്ല ഹെവിയാണ്. അപ്പോൾ കുറച്ച് സ്ലിം ആയിട്ടുള്ളവർക്കൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒന്ന് ചരിഞ്ഞ് കഴിഞ്ഞാലൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ഹെവിയാണ് വണ്ടി. മൈലേജ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സിറ്റി ഡ്രൈവിങ്ങിലൊക്കെ ഒരു 24-26 ആ ഒരു റേഞ്ചൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി. നമുക്ക് ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവിനായിട്ട് തന്നത് സെൻറ്റ് മേരീസ് മോട്ടോഴ്സ് ആണ് കലൂര്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വയ്ക്കാം. എന്തെങ്കിലും എങ്ങനെയും എൻക്വയറീസ് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരുന്നു, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ കൂടി അമർത്താണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.